ക എന്ന വ്യഞ്ജനാക്ഷരത്തിൻ്റെ കൂടെ സ്വരാക്ഷരത്തിൻ്റെ ചിഹ്നങ്ങൾ ചേരുമ്പോൾ എങ്ങനെയാണ് വായിക്കുക എന്ന് നോക്കാം. ക, കാ, കി, കീ, കു, കൂ, കൃ, കേ, കേ, കൈ, കോ, കോ, കൗ, കം, ക, കാ, കി, കീ, കു, കൂ, കൃ, കേ, കേ, കൈ, കോ, കോ, കൗ, കം, ക, കാ, കി, കീ, കു, കൂ, കൃ, കേ, കേ, കൈ, കോ, കോ, കൗ, കം. ക വരുന്ന പദങ്ങൾ കടൽ, കരിമ്പ്, കടുക്, കഥ, കളി, കത്തി, കടുവ, കലം. ക വരുന്ന പദങ്ങൾ കാക്ക, കാർ, കാട്, കാറ്റ്, കാരണം, കാപ്പി. കി വരുന്ന പദങ്ങൾ കിഴക്ക്, കിണർ, കിണ്ണം, കിളി, കിഴി, കിച്ചടി. കീ വരുന്ന പദങ്ങൾ കീർത്തി, കീറുക, കീഴോട്ട്, കീരി, കീശ, കീടം, കീർത്തനം. കു വരുന്ന പദങ്ങൾ കുപ്പി, കുട, കുയിൽ, കുരങ്ങ്, കുങ്കുമം, കുഞ്ഞാട്, കുടുംബം, കുടുക്ക്. കൂ വരുന്ന പദങ്ങൾ കൂട്, കൂന, കൂട്ട്, കൂടുതൽ, കൂടാരം, കൂമൻ, കൂത്ത്, കൂവൽ. കൃ വരുന്ന പദങ്ങൾ കൃഷി, കൃതി, കൃത്യം, കൃപ, കൃത്രിമം. കെ വരുന്ന പദങ്ങൾ കെണി, കെട്ടുറപ്പ്, കെടുതി, കെട്ടുവഞ്ചി, കെങ്കേമം, കെട്ടുകഥ, കെറുവ്. കെ വരുന്ന പദങ്ങൾ കേരളം, കേളി, കേൾവി, കേമൻ, കേരം, കേവലം, കേശം, കേസരി. കൈ വരുന്ന പദങ്ങൾ കൈത, കൈ, കൈക്കോട്ട്, കൈമുട്ട്, കൈപ്പിഴ, കൈപ്പട, കൈതച്ചക്ക, കൈയക്ഷരം. കോ വരുന്ന പദങ്ങൾ കൊഞ്ചുക, കൊടി, കൊട്ടാരം, കൊതി, കൊട്ട, കൊണ്ടാട്ടം, കൊമ്പ്, കൊറ്റി. കോ വരുന്ന പദങ്ങൾ കോടാലി, കോപം, കോലം, കോൽക്കളി, കോഴി, കോഴ, കോറുക, കോർക്കുക. കൗ വരുന്ന പദങ്ങൾ
കൗതുകം, കൗശലം, കൗമുദി.